മലപ്പുറത്തേറെ സ്പെഷ്യലായ നല്ല പത്തിരിയും കോഴിക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. എന്നിട്ട് നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താ, റോഡാണല്ലോ കാണുന്നതെന്ന്. ചിക്കൻ കറി ഉണ്ടാക്കാൻ നോക്കിയപ്പോ അതിന് വേണ്ട ഒരു കുണ്ടാൻ വണ്ടിയും ഇല്ല. തക്കാളി ഇല്ല, പച്ചമുളകില്ല, ഉള്ളില്ല, എന്നാലോ ഇല്ലായ്മ മാത്രമുണ്ട്. എന്നാ വരി, നമ്മൾ പോയി വാങ്ങിട്ട് വരാം. വേറെ എങ്ങണ്ടുമല്ല, എന്റെ പപ്പാന്റെ കടയൊക്കെ തന്നെയാണ്. അവിടെ പോയാലും ഒരു കാര്യം കൂടെ ഉണ്ടിട്ടാ, ഇമ്മ കാണതപ്പ എന്തെങ്കിലും തരും. സാധനങ്ങളൊക്കെ പെറുക്കി കൂട്ടി കവറിലിട്ടും കണ്ട് വരുമ്പോഴാണ് ഇപ്പപ്പ പറയണത് മാഗിന്റെ പൈസ എടുത്തിട്ടില്ലട്ടാ, അതിന്റെ ഇപമോക്കുള്ളതാണ്. കൊറേ കാലായി അമ്മായിന്റെ അടുക്കൊന്ന് പോയിട്ട് അപ്പൊ വരുന്ന വയല് അവിടക്കൊന്ന് കേറി. അമ്മായും ചെടിയും കൂടെ ഒപ്പം ജനിച്ചതാന്ന തോന്നുന്നത്. പെരയില് കള്ളം കയറിയാലും അമ്മായിക്കൊരു പ്രശ്നമില്ല, പക്ഷെ ഒരു ചെടിന്റെ ഇല വാടിയാല് അമ്മായും വാടിങ്ങാണ്ടന്നെ. നല്ല പഴം പൊരിയും ബോണ്ടിയും കട്ടൻ ചായയും മുന്നിൽ വെച്ചാ ആരാ തിന്നാതിരിക്ക, നാല് ഒന്നിലൊതുക്കി. നല്ല പത്തിരിയും ചിക്കൻ കറിയും തിന്നല്ലതാണേ. എന്നാ പിന്നെ പത്തിരിന്റെ പരിപാടി കണ്ട് തുടങ്ങാം. ഒരു കപ്പ് വെള്ളം നല്ലം തിളച്ചു വരുമ്പോൾ അതിക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതേ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. തീ സിമ്മിലിട്ടിട്ട് ആ വെള്ളം വറ്റണത് വരെ നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ലഡു അല്ലട്ടാ, ഇതാ മാവ് നല്ല കുഴച്ച് ഉരുളാക്കി എടുത്തതാണ്. ഇതുപോലെ പരത്തി വെച്ചിട്ട് ഒരു ഫ്രെയിം പാനിൽ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. കറി വെക്കണ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് അയിക്കൊരു വലിയ ഉള്ളി, രണ്ട് തക്കാളി, മൂന്നാല് പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾ പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ഇട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല വാട്ടി അതിന്റെ പച്ചമണക്ക മാറുമ്പോ ഒരു സ്പൂൺ ഗരം മസാല പാകത്തിന് ഉപ്പിട്ടിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. അര കിലോ ചിക്കൻ നല്ല കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ മൂടിയിട്ട് ഒരേ ഒരു വിസിൽ അടുപ്പിക്കുക. ഏറെ ഇരുന്നിട്ടാ എന്നിട്ടാ ഇങ്ങനെ കിട്ടും. പരിപാടി കഴിഞ്ഞിട്ടില്ലേട്ടാ, ഈ വെള്ളം വറ്റുന്നത് വരെ നല്ല കൈ വിടാതെ ഇളക്കിക്കോളൂ. ഇത് ഞാൻ കാണിച്ചങ്ങള് ബോറടിപ്പിക്കണില്ല കേട്ടാ. എന്നിട്ടിതാ ഇങ്ങനെ കിട്ടും കറി. കറി പത്തിരിന്റെ നടു കണ്ട് ഒഴിച്ചിട്ട് ഒരു കഷ്ണം പത്തിരി എടുത്തിട്ട് തലങ്ങും വെല്ലങ്ങും കുഴച്ചങ്ങട് തിന്നോളി.